അപ്പോൾ നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോ കൊണ്ട് ഒരു റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെ നോക്കാം. നമ്മുടെ പറമ്പിലുണ്ടായതാണ്. അത് കാരണം ഈ ചെറിയ എലിക്കുഞ്ഞുങ്ങളുടെ തന്നെ വലിപ്പമുള്ള കിഴങ്ങ് കേട്ടോ. വലിയ കിഴങ്ങൊക്കെ നമ്മൾ ഉപയോഗിച്ച് തീർന്നപ്പോൾ ലാസ്റ്റ് ഉണ്ടായിരുന്ന കുറച്ച് കിഴങ്ങാണ്. അപ്പോൾ അത് അമ്മയാണ് പറയുന്നത് നമുക്കൊരു പെട്ടെന്ന് റെസിപ്പി ഉണ്ടാക്കാം മക്കളെ, നമുക്ക് 4 മണിക്ക് പറ്റിയൊരു പലഹാരമായിട്ട് നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ റെസിപ്പിയായിട്ട് ഞാൻ വന്നിരിക്കുന്നത് എങ്ങനെ നോക്കാം. അതിനായി നമ്മുടെ ഈ കിഴങ്ങളെല്ലാം പുഴുങ്ങി തൊലി കളഞ്ഞ് ഉടച്ച് വെക്കുക. ഉടച്ച് വെച്ചതിന് ശേഷം ഒരു ചട്ടിയിലേക്ക് എണ്ണ ചൂടാകുമ്പോഴത്തേനും കടുകും കറിവേപ്പിലയിട്ട് കടുക് താളിച്ചതിന് ശേഷം നമ്മുടെ ഈ ഉടച്ച് വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങ് അതിലേക്ക് ഇടുക. ഇട്ട് നന്നായിട്ട് ഇളക്കി വരുമ്പോഴത്തേനും തേങ്ങാക്കൂട്ട് തയ്യാറാക്കാനുണ്ട്. അതിന് 2 ടേബിൾ സ്പൂൺ തേങ്ങാപ്പീരയും കുറച്ച് മുളക് പൊടിയും, ഇത് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും, ഒരു ചെറിയ എരിവിന് വേണ്ടി മുളക് പൊടിയും കുറച്ച് മസാലപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് തിരുമ്മി ഈ നമ്മുടെ ഉടച്ച് വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങിലേക്ക് ഇടുക. അതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേനും തീ ഓഫ് ചെയ്തിട്ട് നമുക്കത് ആറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം ചെറിയ ബോൾസാക്കി മാറ്റുക. നമുക്കിത് മുക്കി എടുക്കാനുള്ളൊരു ബാറ്റർ തയ്യാറാക്കണം. അതിനുവേണ്ടി നമുക്ക് മൈദാമാവും ഉപ്പും പച്ചവെള്ളവും ചേർത്തൊരു കുറച്ച് തിക്കായിട്ട് തന്നെ വേണം, കാരണം ഇതൊന്ന് മുറുക്കിയും ഫുൾ കവർ ചെയ്ത് വരണമല്ലോ. അപ്പം കുറച്ച് തിക്കായിട്ട് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. അത് തയ്യാറാക്കിയതിന് ശേഷം നമുക്കൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ചൂടാക്കുക. നമുക്കിതൊന്ന് പൊരിക്കാൻ വേണ്ടിയുള്ള രീതിയിൽ എണ്ണ ചൂടാക്കുക. ആ എണ്ണ ചൂടായി വരുമ്പോഴത്തേനും നമ്മുടെ ബാറ്ററിൽ മുക്കിയ നമ്മുടെ മധുരക്കിഴങ്ങ് ബോൾസിനെ എടുത്ത് അതിലേക്ക് ഇടുക. 2 സൈഡും നല്ല മുരിഞ്ഞ് വരുമ്പോഴത്തേനും അങ്ങ് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പലഹാരമായിട്ട് നമുക്ക് കിട്ടും. നല്ല ടേസ്റ്റാണ്. ഏകദേശം കട്ട്ലറ്റിൻ്റെയൊക്കെ ഏകദേശം ടേസ്റ്റ് ഫീൽ ചെയ്യും കേട്ടോ. കുറച്ച് മധുരം ഉണ്ടെന്നേ ഉള്ളൂ. പിന്നെ മിച്ചം വന്ന ബാറ്റർ ഞാൻ എണ്ണയിലിട്ട് വീണ്ടും ഞാൻ പൊരിച്ചെടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടാണ് ഞാൻ ചേർത്തത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെടും. അപ്പം മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.